വെൽക്കം ബാക്ക് ടു സ്റ്റഡി ലിറ്ററേച്ചർ. ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നുള്ള വർക്ക് എന്നുള്ളത് ദ ഫ്രോഗ് ആൻഡ് ദ നൈറ്റിംഗൽ ബൈ വിക്രം സെത്ത് എന്ന വർക്കാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു വർക്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് നോക്കാം. ദ ഡുവൽ നേച്ചർ ഓഫ് ദ ക്രിയേച്ചേഴ്സ് ആണ് ഈ ഒരു പോയത്തിൽ ഡെപ്പിക്റ്റ് ചെയ്തിട്ടുള്ളത്. നൈറ്റിംഗൽ എന്നുള്ളത് എക്സ്ട്രീംലി ടാലൻറ്റഡും അതുപോലെ തന്നെ ഇന്നസെൻറ്റും അതുപോലെ തന്നെ നൈവ്, അതുപോലെ തന്നെ ബിലീവ്ഡ് എവരി വൺ ആൻഡ് ഹാഡ് നോ സെൽഫ് കോൺഫിഡൻസും ഇല്ല, അതുപോലെ തന്നെ നൈവ് നിഷ്കളങ്കനാണ് എന്നൊക്കെയാണ് ഈ ഒരു നൈറ്റിംഗലിനെ പറ്റിയിട്ട് ഈ ഒരു പോയത്തിൽ ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. നേരെ മറിച്ച് ഫ്രോഗ് ആണെങ്കിൽ ഓൺ ദ അതർ ഹാൻഡ് വാസ് അൺടാലൻറ്റഡ് ആണ്, അതുപോലെ തന്നെ ലാക്കഡ് മെലഡീസ് വോയിസ് ആണ്, വാസ് പോമ്പസ് ആൻഡ് ജലസ് ഒക്കെയാണ് എന്നാണ് ഫ്രോഗിനെ പറ്റിയിട്ട് ഈ ഒരു പോയത്തിൽ ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോയത്തിൻ്റെ മെയിൻ തീം എന്നുള്ളത് ദാറ്റ് വൺ ഷുഡ് നോട്ട് ഗെറ്റ് ഈസിലി ഫ്ലാറ്റേഡ് ബൈ എനി വൺ ബിക്കോസ് ദേ ക്യാൻ ഗെറ്റ് ചീറ്റഡ്. ഒരാൾക്കും ഈസിലി ഫ്ലാറ്റഡ് ആവാൻ പറ്റിയില്ല, കാരണം ദേ ക്യാൻ ഗെറ്റ് ചീറ്റഡ്, അവരൊരിക്കലും ചതിക്കപ്പെടുമെന്നാണ് പറയുന്നുള്ളത്. ഇൻ ദ വെരി സ്ട്രോങ് ഇറ്റ് ഈസ് സീൻ ദാറ്റ് നൈറ്റിംഗൽ ഗെറ്റ്സ് ഈസിലി ഫ്ലാറ്റഡ് ബൈ ദ ഫ്രോഗ്, സോ ഇറ്റ് കോസ്ഡ് ഹെർ എ പെയിൻഫുൾ ഡെത്ത്. നൈറ്റിംഗലിന് എന്ത് പറ്റുന്നുണ്ട്? ഇറ്റ് ഈസ് സീൻ ദാറ്റ് നൈറ്റിംഗൽ ഗെറ്റ്സ് ഈസിലി ഫ്ലാറ്റഡ് ബൈ ദ ഫ്രോഗ്. ഫ്രോഗ് എന്ത് ചെയ്യുന്നുണ്ട്? നൈറ്റിംഗലിനെ ഫ്ലാറ്റഡ് ചെയ്യുന്നുണ്ട്, അത് കാരണമായിട്ട് പെയിൻഫുൾ ഡെത്ത് സംഭവിക്കുന്നുണ്ട്. ഈ ഒരു ഫ്രോഗ് ആൻഡ് ദ നൈറ്റിംഗൽ എന്ന ഈ ഒരു പോയത്തിലെ മോറൽ എന്നുള്ളത്, ദ മോറൽ ഓഫ് ദിസ് സ്റ്റോറി ഈസ് ദാറ്റ് വൺ ഷുഡ് ഹാവ് കോൺഫിഡൻസ് ഇൻ വൺ സെൽഫ് ആൻഡ് ബിലീവ് ഇൻ വൺസ് ഓൺ ടാലൻറ്റ്. ഈ ഒരു വർക്കിൽ ദ ഫ്രോഗ് ആൻഡ് ദ നൈറ്റിംഗൽ യൂസ് ചെയ്തിട്ടുള്ള സിംബലിസം എന്നുള്ളത്, നൈറ്റിംഗൽ റിപ്രസെൻറ്റ് ട്രൂ ഇന്നസെൻറ്റ് ആർട്ടിസ്റ്റ് ഹു ആർ ടേക്കൺ റൈറ്റ് ബൈ പീപ്പിൾ ലൈക്ക് ഫ്രോഗ് ഇൻ ദ ഗസ് ഓഫ് ഓർഗനൈസർ ഹു ഹാവ് ദ ബ്ലൂമിംഗ് കരിയേഴ്സ് ഓഫ് ഗ്രേറ്റ് ജീനിയേഴ്സ് ഇൻ ദ മേക്കിംഗ്. It is ironical that Nightingale enchants that and pleases everyone but does not understand her own strength or talent. ഈ ഒരു നൈറ്റിംഗൽ എന്നുള്ളത് ഒരിക്കലും അതിൻ്റെ ടാലൻറ്റോ ഇല്ലെങ്കിൽ സ്ട്രെങ്തോ മനസ്സിലാക്കിയിട്ടില്ല. ഈ ഒരു പോയത്തിൻ്റെ സമ്മറി എന്നുള്ളത് ഹൈലൈറ്റ് ഹൗ ദ ഫ്രോഗ് വു പൊസസസ് പവർ but no talent, manipulates and controls the nightingale who is talented but naive and vulnerable. ഈ ഒരു നൈറ്റിംഗലിന് എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു ഫ്രോഗ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഫ്രോഗിന് കഴിവൊന്നുമില്ല, പക്ഷേ പവറുണ്ട്, പവർ പൊസസ്സറാണ്. അതുപോലെ തന്നെ ഈ ഒരു നൈറ്റിംഗിലാണെങ്കിൽ ഹു ഈസ് ടാലൻറ്റഡ് ആണ്, അതുപോലെ തന്നെ നിഷ്കളങ്കതയും അതുപോലെ തന്നെ വൾണറബിളൊക്കെയാണ്. ഈ ഒരു ഫ്രോഗ് ആൻഡ് നൈറ്റിംഗൽ എന്ന ഈ ഒരു പോയത്തിലെ സെൻട്രൽ ഐഡിയ എന്നുള്ളത്, പോയം ഹാസ് ബീൻ എക്സ്ട്രാക്റ്റഡ് ഫ്രം ഹിസ് ആന്തോളജി ഓഫ് പോയംസ് ബീസ്ലി ടൈൽസ്. ഈ ഒരു പോയത്തിൻ്റെ മെയിൻ തീം എന്നുള്ളത് ദ കോൺസിക്വൻസസ് ഓഫ് ബീയിങ് ഡ്രൈവൺ ബൈ ഫ്ലാറ്ററി കാരണമായിട്ടുള്ള കോൺസിക്വൻസസ് ആണ് ഈ ഒരു പോയത്തിലെ മെയിൻ തീം എന്നുള്ളത്. In the frog and the nightingale poem, the frog seems to be exploiting the nightingale. ഫ്രോഗ് എന്ത് ചെയ്യുന്നുണ്ട്? നൈറ്റിംഗലിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു പോയത്തിൽ. ജസ്റ്റ് ടു ഏൺ ഫെയിം ആൻഡ് മണി, ഫെയിമും അതുപോലെ തന്നെ മണിയൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫ്രോഗ് എന്ത് ചെയ്യുന്നുണ്ട്? നൈറ്റിംഗലിനെ എക്സ്പ്ലോയിറ്റിംഗ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നുള്ളത് ഈ ഒരു പോയത്തിൽ. സോ ഈ ഒരു പോയം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു പോയം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാവർക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മറ്റേതൊക്കെ ടോപ്പിക്കാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് കമൻറ്റ് ചെയ്താൽ ആ ഒരു ടോപ്പിക്കൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.